ഉമ്മമാരെ സഹോദരിമാരെ പ്രായമുള്ള ബാപ്പമാരെ സൂറത്തുൽ ഫാത്തിറിൽ ഖാലിഖായ റബ്ബ് നാളെ മഹ്ഷറാ വൻസഭയിൽ നടക്കുന്നൊരു രംഗം വിശദീകരിക്കുന്നുണ്ട്. ആമുഖത്തിൽ ഞാൻ നിങ്ങൾ കൂടി വെച്ച വചനമതാണ്. മഹ്ഷറാവൻസഭയിൽ ഖാലിഖായ റബ്ബ് യജമാനനായ റബ്ബ് സൃഷ്ടികളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് ആയത്തില് പരാമർശിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഉമ്മമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരെ, ഇന്ന് രാവിലെയും അതിരാവിലെ സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് പത്രമെടുത്ത് തുറന്നു നോക്കിയപ്പോൾ ഒരു സൂചനയുമില്ലാത്ത വിധത്തിൽ വിദേശത്ത് വെച്ച് മരണപ്പെട്ട ചെറുപ്പക്കാരന്റെ ഫോട്ടോ നമ്മൾ കണ്ടതാണ്. തൊഴിലിനിടയിൽ റൂമിൽ വന്ന് വിശ്രമിച്ചതാണ്. വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞ് മടങ്ങി വരാതിരുന്നപ്പോൾ ആശങ്ക തോന്നി കൂടെയുള്ളവർ ചെന്ന് തട്ടി വിളിച്ചപ്പോൾ കിടക്കുന്നത് ഡെഡ് ബോഡിയായിട്ടാണ്, ജനാസയായിട്ടാണ്. ഇന്നും നമ്മൾ പത്രത്തിൽ കണ്ട വാർത്തയാണ്. എന്നാൽ ആഖിറത്തിൽ വരുമ്പോൾ അള്ളാഹു ചില ആളുകൾക്ക് ന്യായം പറയാനുള്ള അവസരം നൽകുന്നുണ്ട്, കാരണം ബോധിപ്പിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. അതില്ലാത്തവരും ഉണ്ട്. ഇല്ലാത്തവരെ കുറിച്ചാണ് ആയത്തിൽ പരാമർശിക്കുന്നത്. ഓ മനുഷ്യരെ, അവലം നുഅമ്മിറുക്കും, ഞാൻ നിങ്ങൾക്ക് ആയുസ് തന്നില്ലയോ? ഞാൻ നിങ്ങൾക്ക് അവധി തന്നില്ലയോ? മായതദക്കറു ഫീഹി മൻ തദക്കറു, ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക്, പാഠം ഉൾക്കൊള്ളാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് പാഠം ഉൾക്കൊള്ളാൻ മാത്രമുള്ള ടൈം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ആയുസ് തന്നില്ലേ? വജാഅകും നദീറു, തന്നു എന്ന് മാത്രമല്ല, ഈ മഹ്ഷറാ വൻസഭയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന പ്രവാചകരെ തന്നു, ഖുർആൻ തന്നു, സന്ദേശകരെ തന്നില്ലേ? എന്നിട്ട് ഇതൊന്നുകൊണ്ടും ഫലം ചെയ്യാതെ, ഇതിലൊന്നും പെടാതെ, ചിന്തിക്കാതെ താൻ തോന്നിയായി ജീവിച്ചവരല്ലേ നിങ്ങൾ? അതുകൊണ്ട് ഫദൂഖൂ ഫമാലിൽ ളാലിമീന മിൻ നസീർ. ഇവിടെ നിങ്ങൾക്ക് കാരണം പറയാനില്ല, കാരണം പറയാനുള്ള അവസരമില്ല. അതുകൊണ്ട് കഠിനമായ നരകശിക്ഷ രുചിച്ചുകൊള്ളുക തന്നെ. ഒരാളും ഇവിടെ സഹായത്തിന് തൂല്ല. ദായത്തിൽ പറയുമ്പോൾ ഈ പ്രായം എത്രയാണ് എന്ന ചർച്ചയുണ്ട്. ചിന്തിക്കാൻ മാത്രം പറ്റുന്നൊരു പ്രായം നിങ്ങൾക്ക് തന്നില്ലേ? എന്നിട്ട് നിങ്ങൾ പാഠം ഉൾക്കൊണ്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ഒരു രക്ഷയുമില്ല, നരകം തന്നെയാണ് നിങ്ങളുടെ ശരണം എന്ന് പറയുന്ന ഈ ആയത്തിന് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ച് എത്രയാണ് ഒരു മനുഷ്യന് ചിന്തിക്കാൻ ഉതകുന്ന പ്രായം എന്ന ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ വിവാഹപ്രായം 18 ഗവൺമെന്റ് തീരുമാനിച്ചുവെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ആഖിറത്തിൽ ന്യായം പറയാൻ പറ്റില്ല. റബ്ബിന്റെ അടുക്കൽ കാരണം ബോധിപ്പിക്കാനുള്ള അവസരമില്ല എന്ന് ഈ പ്രായം 18 എന്ന് വിശദീകരിച്ച മുഫസ്സിരീങ്ങളുണ്ട്. എന്നാൽ പ്രബലമായ അഭിപ്രായമനുസരിച്ച് 40 വയസ്സ് കഴിഞ്ഞാൽ അവന് റബ്ബിന്റെ അടുക്കൽ യാതൊരുവിധ സാധ്യതയുമില്ല. ഞാൻ ഈ സദസ്സിലുള്ള പ്രായമുള്ള ഉപ്പമാരോട്, 40 വയസ്സ് പിന്നിട്ട ഉമ്മമാരോട്, വയോധികരോട് ഉപദേശിക്കാൻ അർഹനല്ലെങ്കിലും ഉണർത്തുകയാണ്, സ്നേഹബുദ്ധിയാ ഉണർത്തുകയാണ്. 40 വയസ്സ് പിന്നിട്ട ഉപ്പമാരെ ഉമ്മമാരെ, രാജാവായ റബ്ബിന്റെ ക്വാർട്ടറിൽ വന്നാൽ അവിടെ നിങ്ങൾക്കൊരു സാധ്യതയുമില്ല. റബ്ബിന്റെ അടുക്കൽ ന്യായം പറയാൻ, കാരണം ബോധിപ്പിക്കാൻ അള്ളാഹു ഒരവസരവും നൽകാത്ത വിഭാഗമാണ്.
നാൽപ്പതായ പിന്നിട്ടവരെന്ന് ഹദീസുകളെ വിശദീകരിച്ചു, ഈ ആയത്തിനെ വിശദീകരിച്ചു, സകല മുഫസ്സിരീങ്ങളും എഴുതിവച്ചതായി കാണാം. 40 വയസ്സ് എന്ന് പറഞ്ഞാൽ എത്രയാ? 60 വയസ്സ് എന്ന് പറഞ്ഞാൽ തന്നെ 22,000 ദിവസം തികയില്ല. ഒരു വർഷം 365 ദിവസമാണ്, 10 വർഷം എന്നാൽ 3,650 ദിവസമാണ്. 60 × 365 അടിച്ചാൽ 21,900 ദിവസം. അണ്ടോ നിങ്ങൾ 22,000 ദിവസം തികച്ചില്ല. 60 വയസ്സായുള്ള വ്യക്തിക്ക് അതൊന്നും മണിക്കൂറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ 525,500 മണിക്കൂർ, 5.5 ലക്ഷം മണിക്കൂർ 60 വയസ്സ് ജീവിക്കുന്ന വ്യക്തിക്ക് ഭൂമുഖത്തില്ല. മണിക്കൂറുകൾ നിസാരമാണല്ലേ, മിനിറ്റുകൾ നിസാരമാണല്ലേ, ദിവസങ്ങൾ നമുക്ക് പ്രശ്നമില്ല അല്ലേ? എന്നാൽ മുഅ്മിനീങ്ങളെ വിനയത്തോടുകൂടെ ഉണർത്തുന്നു, 60 വയസ്സ് അമാറുമ്മത്തി മാബൈന സിത്തീനയില സബഇ വഅഖല്ലുഹും മൻ യജൂദു ദാലിക. ഹബീബായ തങ്ങൾ പറയുന്നു, 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എന്റെ സമുദായത്തിന്റെ ആയുസ്, അത് വിട്ടുകടക്കുന്നവർ വളരെ അപൂർവമാണ്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, 22,000 ദിവസം 60 വയസ്സ് ആയുസ്സുള്ള വ്യക്തിക്കില്ല. 60 വയസ്സല്ല ആഖിറത്തിൽ കാരണം ബോധിപ്പിക്കാൻ പോലും അവസരമില്ലാത്ത മനുഷ്യന്റെ പ്രായം 40 വയസ്സാണ്. 40 വയസ്സ് ഭൂമുഖത്ത് ജീവിച്ചാൽ പിന്നെ റബ്ബിന്റെ അടുക്കൽ ന്യായം പറയാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വിനയത്തോടുകൂടെ ചോദിക്കുകയാണ്, റജബ് ഷഹറുല്ലാഹ്, رجب ان عدة الشهور عند الله 12 شهرا في كتاب الله ആകാശഭൂമികളെ സൃഷ്ടിച്ച് സംവിധാനിച്ച അന്നു തന്നെ ആണ്ടിൽ 12 മാസമായി രാജാവായ റബ്ബ് തീരുമാനിച്ചതാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്രമാണ്, പരിശുദ്ധമാണ്, ഇസ്ലാമിലേറെ പ്രാധാന്യമുള്ളതാണ്. ഈ 4 മാസങ്ങളിൽ നിന്ന് പ്രപഞ്ചനാഥൻ സെലക്ട് ചെയ്ത മാസമാണ് വിശുദ്ധ റജബ്. റജബുൻ അവ്വലു ഷുഹൂരിൽ ബറക തുസബ്ബു ഫീഹിൽ ബറകാതു അലൽ ബറായ. 1-ാമത്തെ വെള്ളിയാഴ്ചയിൽ പള്ളി മിഹ്റാബുകളിൽ നിന്ന് മിമ്പറുകളിൽ നിന്ന് ഖതീബുമാർ ഖുത്ബൂതുമ്പോൾ പരാമർശിക്കുന്ന ഹദീസാണ് റജബുൻ അവ്വലു ഷുഹൂരിൽ ബറക, ബറക്കത്തിന്റെ മാസത്തിന്റെ പ്രാരംഭമാണ് റജബ്. തുസബ്ബു ഫീഹിൽ ബറകാതു അലൽ ബറായ, സൃഷ്ടികൾക്ക് രാജാവായ റബ്ബ് ബറക്കത്തു അരിക്കോരി ചൊരിഞ്ഞു നൽകുന്ന മാസമാണ് ഈ മാസമാണ് അല്ലാഹുവിന്റെ മാസമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉമ്മമാരെ, ബാപ്പമാരെ, വാളുകളെ കേൾക്കാൻ എന്തെല്ലാം അവസരങ്ങളാണ്, പഠിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ്. തന്റെ വീടിന്റെ ബെഡറയിൽ ഇരുന്ന് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകന്റെ വായിൽ നിന്ന് തനിക്കറിയേണ്ട വിഷയമൊന്ന് ടൈപ്പ് ചെയ്താൽ തൽ വിഷയ സംബന്ധമായ പ്രഭാഷണങ്ങളെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ മുമ്പിലെത്തുന്നു. സ്വകാര്യതയുണ്ട്, ഏകാഗ്രതയുണ്ട്, ആളുകളുടെ ശല്യമില്ല, പഠിക്കാൻ അവസരമുണ്ട്. റജബിന്റെ മഹത്വം എത്രയോ നമ്മൾ കേട്ടതാണ്. എന്നാൽ വിനയത്തോടുകൂടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അല്ലാഹുവിന്റെ മാസമായ റജബ് വന്നതിന് ശേഷം, റജബ് പിറന്നതിന് ശേഷം ഉമ്മമാരെ, ബാപ്പമാരെ, എത്രയാ നമുക്ക് പ്രശ്നങ്ങളുള്ളത്, എത്രയാ നമുക്ക് പ്രതിസന്ധികളുള്ളത്. രാജാവായ റബ്ബിന്റെ മുമ്പിൽ
എണ്ണി പറഞ്ഞ് ഞാൻ എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരട്ടെ, ഞാൻ എന്റെ അവലാദികൾ ആരുടെ മുമ്പിൽ ചെന്ന് കണ്ണു നിറഞ്ഞാലും ആരുടെ മുമ്പിൽ ചെന്ന് പരിഭവപ്പെട്ടാലും റിസൾട്ട് രാജാവിന്റെ കോടതിയിൽ നിന്ന് വരണം, യജമാനായ അല്ലാഹുവിൽ നിന്ന് വരണം. ഞാൻ എന്റെ യജമാനായ റബ്ബിലേക്കൊന്ന് കൈയേർത്തട്ടെ, എന്റെ വിഷമങ്ങളൊന്ന് ഷെയർ ചെയ്യട്ടെ, എന്റെ ആവശ്യങ്ങളൊന്ന് നേടിയെടുക്കട്ടെ എന്ന തോതിൽ എത്ര പേർ അല്ലാഹുവിലേക്ക് കൈയേർത്തിയവരുണ്ട്, എത്ര പേർ അല്ലാഹുവിലേക്ക് തിരിഞ്ഞവരുണ്ട്. മുഅ്മിനീങ്ങളെ വിനയത്തോടുകൂടെ ഉണർത്തുകയാണ് ഞാൻ. ഇത് പരിശുദ്ധ മാസമാണ് വിശുദ്ധ റജബ്. എണ്ണപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞാൽ ഹബീബായ തങ്ങളുടെ ഏറ്റവും വലിയ മോചിതത്വം പോലും ഇമാമീങ്ങൾ എഴുതിവെച്ച ഇസ്റാ മിഅ്റാജിന്റെ രാവ് വരികയാണ്. ഹബീബായ തങ്ങൾ ഒരൊറ്റ രാത്രിയുണ്ട്, ഏഴാകാശവും അതിന്റെ അപ്പുറവും പ്രകാശത്താൽ പടക്കപ്പെട്ട മാലാഖമാരുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമിന് താണ്ടിക്കടക്കാൻ പറ്റുന്നതിന്റെ അപ്പുറവും താണ്ടിക്കടന്ന് പ്രപഞ്ചനാഥനുമായി മീറ്റ് ചെയ്ത് സംസാരിച്ച് മടങ്ങി വരുമ്പോൾ സാധുക്കളായ നമുക്കുള്ള സമ്മാനവുമായി മടങ്ങി വന്ന ദിവസമിതാ രാവിതാ നമ്മുടെ പരിസരത്തെത്തിയിരിക്കുന്നു. എന്നാൽ റജബും ആഗതമായതിനു ശേഷം നിസ്കാരം കലാകാത്തവർ എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഖുർആനൊന്ന് പാരായണം ചെയ്തു തുടങ്ങിയവർ എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഞാനൊന്ന് റമദാനിലേക്ക് ഒരുങ്ങട്ടെ എന്ന് കരുതി ഹസും ബസരീതങ്ങൾ പറഞ്ഞതുപോലെ ഇത് വിത്തിറക്കേണ്ട മാസമാണല്ലോ, ഞാനൊന്ന് വിത്തിറക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ഖത്മ തുടങ്ങിയവർ എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? ആലോചിച്ചു നോക്ക്, ഇന്ന് ഈ സദസ്സിലുള്ള എത്ര പേർ ഈ മൊബൈൽ ഫോണിന് വേണ്ടി എത്ര സമയം ചെലവഴിച്ചിട്ടുണ്ടാവും? ഇത് തൊട്ടുകൂട്ടാൻ, ഇതിലെ മെസ്സേജുകൾ നോക്കാൻ, മെസ്സേജുകൾ ഷെയർ ചെയ്യാൻ, അത് കേൾക്കാൻ, അതിൽ നിന്ന് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ, ഓഡിയോ കേൾക്കാൻ എത്ര സമയം നമ്മൾ ചെലവഴിച്ചു? എന്നാൽ ഖൈറുൽ കലാമി കലാമുല്ലാഹ്, സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായത് രാജാവായ റബ്ബിന്റെ വചനങ്ങളാണ്, അള്ളാഹുവിന്റെ കലാമാണ്. ഒരു പത്ത് മിനിറ്റ് നേരം 1440 മിനിറ്റിൽ ഒരു പത്ത് മിനിറ്റ് റബ്ബിന്റെ കലാമ് ഞാനൊന്ന് ഓതട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കലാമ് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് ചിന്തിച്ച് സമയം കണ്ടെത്തിയവർ എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ആലോചിച്ചു നോക്ക്. നിങ്ങൾ ഈയടുത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഉംറക്ക് പോകാനുള്ള അവസരം ലഭിച്ചു. 20 ദിവസം മുമ്പ് മദീന ഷെരീഫിലാണ്, അവിടെ റൗളയുടെ ജാരത്തുള്ള ഗേറ്റിനോട് ചേർന്നൊരു മ്യൂസിയമുണ്ട്, വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന മ്യൂസിയം. അവിടെ ലോകത്തിലുള്ള ഏറ്റവും വലിയ മുസ്ഹഫ് ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് പാകിസ്ഥാനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അമീറാ ഖാൻ എന്ന പേരിലുള്ള ഒരു വനിത എഴുതിയുണ്ടാക്കിയ ഒരു മുസ്ഹഫ് പ്രദർശനത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. എന്താണതിന്റെ പ്രത്യേകത? പത്ത് വള്ളിങ്ങളിലായി എഴുതി ഉണ്ടാക്കിയ മുസ്ഹഫ് പിന്നീട് വർഷങ്ങളെടുത്ത് ആ എഴുതി ഉണ്ടാക്കിയത് തുന്നിച്ചേർത്ത് 3 ജുസ്തുകളിലായി 10 വള്ളിങ്ങളടങ്ങിയ മുസ്ഹഫ് മാഷാല്ലാ 15 വർഷമെടുത്തു ആ സഹോദരിക്കത് എഴുതി തീർക്കാൻ. 17 വർഷമെടുത്തു ആ എഴുതിയതൊന്ന് തുന്നിച്ചേർക്കാൻ. ആയുസിൽ 32 വർഷം രാജാവായ റബ്ബിന്റെ കലാമിന് വേണ്ടി ആ സഹോദരി സമയം ചെലവഴിച്ചുവെങ്കിൽ ഉമ്മമാരെ, ചെറുപ്പക്കാരെ, സഹോദരിമാരെ, റബ്ബിന്റെ കലാമിന് വേണ്ടി എത്രയാ നമ്മുടെ ആയുസിൽ നമ്മൾ സമയം ചെലവഴിച്ചത്? നോക്കൂ നിങ്ങൾ, മുത്തായ തങ്ങളുടെ ഏറ്റവും വലിയ മോചിതത്തല്ലേ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന് വേണ്ടി
ഖാലിഖായ റബ്ബ് സലത്തി ചെയ്തത് അഷ്റഫുൽ വറാ സയ്യിദുനാ തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ഏറ്റവും നല്ല പ്രവാചകർ എന്നല്ല സൃഷ്ടികളിൽ വെച്ച് തന്നെ ഏറ്റവും ഉത്തമരായ സൃഷ്ടിയാണ് ഖുർആനിന് വേണ്ടി റബ്ബ് സെലക്ട് ചെയ്തത്. എന്നാൽ ഖുർആൻ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത മാലാകയോ അത് മലക്കുകളുടെ നേതാവ് ഏറ്റവും പുണ്യമുള്ള മാലാക മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഏറ്റവും നല്ല പ്രവാചകനാ കൊടുത്തത്. കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതോ വഹീന്റെ സന്ദേശക നായകൻ ഏറ്റവും നല്ല മലക്ക. എന്നാൽ ഖുർആൻ അവതരിപ്പിച്ച മാസമോ അത് ഏറ്റവും പവിത്രതയുള്ള സയ്യിദു ശുഹൂറാണ് മാസങ്ങളുടെ നേതാവാണ്. ഖുർആൻ അവതരിച്ച രാവോ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ആണ്ടിലെ ഏറ്റവും പവിത്രത മുറ്റി നിൽക്കുന്ന രാവ് ലൈലത്തുൽ ഖദ്റാണ്. ഏറ്റവും നല്ല പ്രവാചകർ ഏറ്റവും നല്ല മാലാകയിലൂടെ ഏറ്റവും നല്ല സമുദായത്തിലേക്ക് ഏറ്റവും നല്ല മാസത്തിൽ ഏറ്റവും നല്ല രാവിൽ രാജാവായ റബ്ബ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചുവെങ്കിൽ മുഅ്മിനീങ്ങളെ അല്ലാഹുവിന്റെ മാസമായ റജബിൽ ഏറ്റവും നല്ലത് ഖുർആനിന് വേണ്ടി നാം നീക്കിവെക്കേണ്ടതില്ലേ? ഏറ്റവും നല്ല സമയം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കേണ്ടതില്ലേ? നോക്കൂ, നിങ്ങൾ ഖുർആനുമായി ആത്മബന്ധമുള്ളവർ അവർക്ക് എന്തൊരു വലിയ സ്ഥാനമാണ് ദീനിൽ അല്ലാഹു നൽകിയത്. ഹബീബായ തങ്ങൾ തന്നെ ചോദിച്ചിട്ടില്ലേ, അതദുറൂന മൻ നഹുല്ലാഹ്, അല്ലാഹുവിന്റെ കുടുംബക്കാർ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അല്ലാഹുവിന്റെ കുടുംബം ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? സഹാബത്തിന്റെ മറുപടി നബിയേയില്ല, അഹ്ലു ബൈത്തിനെ നിങ്ങൾക്കറിയാം, അത് തങ്ങളുടെ ചവരയോടുന്നവരാണ്. എന്നാൽ പ്രപഞ്ചനാഥന്റെ കുടുംബം ഞങ്ങൾക്കറിയില്ല. ഉടനെ തന്നെ റസൂലുള്ളാഹിയുടെ മറുപടി, ഹും അഹ്ലുൽ ഖുർആനി വഖാസതുഹു, ഖുർആനിന്റെ ആളുകളാണ് അവർ, അല്ലാഹുവിന്റെ പ്രത്യേകക്കാരാ, അല്ലാഹുവിന്റെ കുടുംബം എന്ന പേരിൽ അറിയപ്പെടുന്നവരാണ് ഖുർആനിന്റെ ആളുകൾ. ഞാൻ ഇന്നലെ